cuties, it's me, Niyajavo, secret foodie. ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ എൻ്റെ കുറേ നാളത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു റഷ്യൻ ഹണി കേക്ക് കഴിക്കണം എന്നുള്ളത്. അപ്പോൾ കഴിക്കണം എന്നൊരു ആഗ്രഹത്തിനുപരി എനിക്കിപ്പോൾ അതാ എൻ്റെ കൺമുന്നിൽ നിറയെ റഷ്യൻ ഹണി കേക്കാണ്, അത് പല ഫ്ലേവറിൽ. സത്യം പറഞ്ഞാൽ സന്തോഷം സഹിക്കാൻ വയ്യ. എന്തായാലും ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് ട്രൈ ചെയ്യാൻ പോവുകയാണ്. അതിന് മുന്നിലെ സ്പെഷ്യൽ താങ്ക് യു സോ മച്ച് ഫോർ ബീഹൈവ്. കാരണം ബീഹൈവിൻ്റെ കിഡിലും ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു റഷ്യൻ ഹണി കേക്കാണ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്, നമുക്ക് നോക്കാം. ക്ലാസിക്, സാഫ്രോൺ, കോഫി തുടങ്ങിയ 3 ഫ്ലേവറിലാണ് ഈ ഒരു റഷ്യൻ ഹണി കേക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മെഡോവിക്കിൻ്റെ ബീഹൈവിൻ്റെ റഷ്യൻ ഹണി കേക്കാണ് ഞാൻ മേടിച്ചത്. 4 ലെയറായിട്ടാണ് കേക്ക് വരുന്നത്. ആ കേക്കിൻ്റെ ഇടയ്ക്കുള്ള ഗ്യാപ്പിലാണ് ക്രീമിൻ്റെ ഫില്ലിങ്സ് ആഡ് ചെയ്തിരിക്കുന്നത്. ആ ക്രീമിലാണ് ഏത് ഫ്ലേവറാണ് ആ ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. ഹണി ഇഷ്ടമില്ലാത്തവർ ഒട്ടും പേടിക്കേണ്ട, ഹണീൻ്റെ ഫ്ലേവർ തീരെ ഡോമിനേറ്റിംഗ് അല്ല. ലേസായിട്ട് വരുന്ന ഹണി കേക്കിൻ്റെ ഉള്ളിലെ ക്രീമിൻ്റെ ഫില്ലിങ്സ് ആണ് നമുക്ക് ടേസ്റ്റ് അനുഭവപ്പെടുന്നത്. ഒട്ടും തന്നെ ഷുഗറി അല്ലാത്ത, ഓവർ ക്രീമിഡ് അല്ലാത്ത ഒരു അടിപൊളി കേക്കാണ്. എല്ലാവിധ ആൾക്കാർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന കേക്കാണ്. അപ്പോൾ കഴിച്ചതിൽ വെച്ചിട്ട് എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ഫസ്റ്റ് ഞാൻ ട്രൈ ചെയ്തത് തന്നെ മെഡോവിക്കിൻ്റെ ബീഹൈവിൻ്റെ ക്ലാസിക് റഷ്യൻ ഹണി കേക്കാണ്. അപ്പോൾ ഫസ്റ്റത്തെ ബൈറ്റിൽ തന്നെ എൻ്റെ കിളി വിട്ടുപോയി മക്കളെ. ഒരു രക്ഷയില്ല, അമ്മാതിരി ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അമ്മാതിരി ടേസ്റ്റ്. രണ്ടാമതായിട്ട് ഞാൻ കഴിക്കാൻ പോകുന്നത് അവരുടെ കോഫി ഫ്ലേവർ റഷ്യൻ ഹണി കേക്കാണ്. ഒരു വിധത്തിൽ കോഫി എനിക്ക് അധികം താല്പര്യമുള്ളൊരു കാര്യമല്ല, എന്നാലും നമുക്ക് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇത് ബീഹൈവിൻ്റെ റഷ്യൻ ഹണി കേക്ക് കോഫി ഫ്ലേവർ ആണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഡെലീഷ്യസ്. ഇതിനുപരി വേറെ എന്താണ് പറയണമെന്ന് എനിക്കറിയത്തില്ല, അമ്മാതിരി ടേസ്റ്റ്. ഞാൻ ഫസ്റ്റായിട്ടാണ് ഈ ഒരു സാധനം കഴിക്കുന്നത്. ഇനി അടുത്ത അവരുടെ സാഫ്രോൺ ഹണി കേക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അടുത്ത ഞാൻ ട്രൈ ചെയ്യാൻ പോകുന്നത് അവരുടെ സാഫ്രോൺ ഹണി കേക്കാണ്. നമ്മുടെ കുങ്കുമപ്പൂവിൻ്റെ ഫ്ലേവറൊക്കെ ആഡ് ചെയ്തിട്ടുള്ള നല്ല യെല്ലോയിഷ് കളറായിട്ടുള്ള സാഫ്രോൺ ഹണി കേക്ക്. അപ്പം അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് അറിയണ്ടേ? കാണാൻ തന്നെ നല്ല ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ടേസ്റ്റ് നോക്കാം. ഇത് ബീഹൈവിൻ്റെ സാഫ്രോൺ ഹണി കേക്കാണ്. സൂപ്പർ. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ 3 കേക്കുകളിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നോർമൽ ഹണി കേക്കാണ്. കാരണം അതിൻ്റെ ഫ്ലേവർ ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇത് രണ്ടും നമുക്കൊരു ഫ്ലേവർ കിട്ടുന്നുണ്ട്. ആ നോർമൽ ഹണി കേക്ക് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ക്രീമല്ല, ഒരു ഫില്ലപ്പൊന്നുമില്ല, പക്ഷേ ടേസ്റ്റ് അമേസിങ് ആണ് സീരിയസ്ലി. അപ്പോൾ ഇത് കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം, അമ്മയ്ക്കൊന്ന് കഴിച്ചു നോക്കണമെന്ന്. അമ്മ ആദ്യമായിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ അഭിപ്രായം നമുക്ക് ചോദിച്ചാലോ? സൂപ്പർ കേക്ക്. കഴിച്ചപ്പോൾ ഇതുപോലൊരു ടേസ്റ്റ് വേറെ ഒന്നുമില്ല. അടിപൊളി ടേസ്റ്റ്. ഞാൻ ഒരു ഫ്ലേവറേ കഴിച്ചുള്ളൂ, ബാക്കി 2 ഫ്ലേവർ ഇരിക്കുകയാണ്. അത് ഞാൻ കഴിച്ചില്ല. കഴിച്ചിട്ട് അടുത്ത അഭിപ്രായം പറയാം. ഫസ്റ്റ് അമ്മ ട്രൈ ചെയ്തത് സാഫ്രോൺ ആണ്. ഇനി രണ്ടാമത് അമ്മ ട്രൈ ചെയ്യാൻ പോകുന്നത് ക്ലാസിക് കേക്കാണ് കേട്ടോ. ഓക്കെ, ഭയങ്കര ടേസ്റ്റാണ്. ആദ്യം കഴിച്ചതിൻ്റെ അത്ര ടേസ്റ്റ് എനിക്ക് തോന്നുന്നില്ല. ആദ്യത്തത് ഭയങ്കര ടേസ്റ്റ്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, മകൾക്കേ അറിയാവും. ലാസ്റ്റ് അമ്മ ട്രൈ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കോഫി ഹണി കേക്കാണ്. അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതും സൂപ്പറാണ്. ഇത് കോഫി ഹണി കേക്ക് എന്ന് പറയണു, പക്ഷേ എനിക്ക് ടേസ്റ്റ് തോന്നിയത് കുങ്കുമപ്പൂവിൻ്റെ കേക്കാണെന്ന് പറയുന്നു. കുങ്കുമപ്പൂവിൻ്റെ ഹണി കേക്ക് സൂപ്പർ സൂപ്പർ സൂപ്പർ. എന്തായാലും താങ്ക് യു സോ മച്ച് മെഡോവിക് ബീഹൈവ്. ഇങ്ങനെ നല്ലൊരു അടിപൊളി കേക്ക് നമ്മുടെ കേരളത്തിന് വേണ്ടി ഇൻട്രൊഡ്യൂസ് ചെയ്തതിന് നിങ്ങൾക്ക് വലിയൊരു ബിഗ് താങ്ക്സ് ഞാൻ പറയുവാണ്. കാരണം എല്ലാവർക്കും ഇതൊരു പുതിയ എക്സ്പീരിയൻസ് ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഫോളോ ചെയ്യണേ. താങ്ക് യു.